तस्मै श्री गुरुवे नमः। श्री चैतन्य मनोविष्टं स्थापितं येन भूतले स्वयं धूपकथामह्यं ददाति सुपदानि वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवां श्रीरूपं सकृजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पदे गोपेश गोपिका कांदा राधा कांदा नमस्ते सप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यानमामि भक्तचक्रिकम् नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनामकृतं देवम् अवधूत शिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदायते कृष्ण चैतन्यानाम्ने गौरतिशे नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवे गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय प्रभुपाद की जय गुरु महाराज की जय निताय गुरु प्रेमानंदे हरे हरे कृष्ण मदेग बंधु मत्संगिन मद्गुरु मन्महादना निष्ठारग मद्भाग्या मदानंदा नमोस्तुते ग्रंथराय श्रीमद् भागवतम की जय श्रीमद् भागवतम तृतीय स्कंदम 30-ാം അധ്യായം ശ്ലോകം 31. ओम नमो भगवते वासुदेवाय एक प्रपद्यते द्वान्तम् इदे त्वं स्वकलेवरम् कुशलेतरपादेयो भूतद्रोहेण यद्कृतम् एक प्रपद्यते द्वान्तम् इदे त्वं स्वकलेवरम् कुशलेतरपादेयो भूतद्रोहेण यद्कृतम् एक प्रपद्यते द्वान्तम् इदेदं सकलेवरम् कुशलेतरपादयो भूतद्रोहेण यत्कृतम्। हरे कृष्ण। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय एक प्रपद्यते दान्तम् इदेदं सकलेवरम् कुशलेतरपादेयो भूतद्रोहेण यद्भृतम् एक प्रपद्यते दान्तम् इदेदं सकलेवरम् कुशलेतरपादेयो भूतद्रोहेण यद्भृतम् कृष्ण। हरे कृष्ण. അപ്പൊ സാധാരണ പോലെ 4 പേര് ചെയ്യുമ്പോൾ पंकजाक्षी माताजी, सीतारामन उन्नी माताजी, विजयनाथ माताजी, अंबुजा देवी माताजी, हरे कृष्णा.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. പദ്യത്തെ ദ്വാന്തം സകലീവരം കുശലേതരപാധേയോ ഭൂതദ്രേകേണ യദ്ഭുതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നല്ല മഴയാണ് ഇവിടെ. സ്വർണപ്രഭ മാതാജി, സിന്ധു മാതാജി, ഗീതട്ടി മാതാജി, നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകപ്രപദ്യതേ ദ്വാന്തം വിദ്വേദം സകലേവരം കുശലേതരപാധേയോ ഭൂതദ്രോഹേണ യദ്വൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി, തങ്കമണി മാതാജി, ഡോക്ടർ എം വിജയകുമാരി മാതാജി, മാലതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകപ്രപദ്യതേ ദ്വാന്തം വിദ്വേദം സകലേവരം കുശലേതരപാധേയോ ഭൂതദ്രോഹേണ യദ്വൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ കറണ്ട് പോയിട്ടാ ഉള്ളത്. ഫോണിന്റെ മൊബൈൽ ഡാറ്റ. സ്ക്രീനില്ല പ്രഭുജി. സ്ക്രീൻ കാണുന്നില്ല സ്ക്രീൻ കാണുന്നില്ല പ്രഭുജി. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഇപ്പൊ കാണാവോ? കാണാം പ്രഭുജി, ഇപ്പൊ കാണാം. ഹരേ കൃഷ്ണ. സ്ക്രീൻ ഷെയർ ആയിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഒരു മിനിറ്റ് എല്ലാവരെയും ആക്കട്ടെ. തനു പ്രദീപ് മാതാജി, ശോഭ മാതാജി, ഭാരതി അമ്മ മാതാജി, നേരായിരുന്നു, പത്മകുമാരി മാതാജി ചൊല്ലിക്കോ.
ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ചൊല്ലിക്കോളൂ. പ്രഭു. ഹരേ ഓം കൃഷ്ണ നമോ പ്രഭുജി. ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ വാസുദേവായ. ഏകപ്രപദ്യതേ ഏകപ്രപദ്യതേ ഹിത്വേദം സ്വകലേവരം കുശലേതരപാപീയോ ഭൂതഗ്രേഹേണ യത്കൃതം. ഹരേ കൃഷ്ണ ഹരേ പ്രഭു. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്റർനെറ്റ് ഇവിടെ മൊബൈൽ ഡാറ്റയ്ക്കും പ്രശ്നമുണ്ട്, നോക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. സോറി, മറ്റുള്ളവർക്ക് നാളെ ശ്ലോകം ചൊല്ലാം. ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ മൊബൈൽ നെറ്റ്വർക്കും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് വേഗത്തിൽ നമുക്ക് ക്ലാസ് എടുത്തിട്ട് തീർക്കാമെന്ന്. പിന്നെ ക്ലാസ് ഇല്ലാതാവേണ്ട വെച്ചിട്ടാണ്. കേൾക്കാവോ മാതാജി? ഹരേ കൃഷ്ണ. സ്ക്രീൻ ഷെയർ ആയിട്ടുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ? സ്ക്രീന് കാണുന്നുണ്ടോ മാതാജി? സ്ക്രീന് കാണാം. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ ശ്ലോകം എന്നാല് നാളെ ചൊല്ലാം മറ്റുള്ളവർക്കൊക്കെ കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ആവർത്തനം നോക്കാം. ഈ ശരീരം വെടിഞ്ഞ ശേഷം നരകത്തിന്റെ ഏറ്റവും ഇരുണ്ട മേഖലയിലേക്ക് ഏകനായി പോകുന്ന അവൻ ഈ ലോകത്തിൽ ഉപേക്ഷിക്കുന്ന മറ്റ് ജീവസത്തുക്കളെ ഉപദ്രവിച്ച് നേടിയ പണം അവന്റെ യാത്രാക്കൂലിയാകും. ഭാവാർത്ഥമേത്തി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഒരുവൻ അധർമ്മ മാർഗങ്ങളിലൂടെ നേടുന്ന പണം ഉപയോഗിച്ച് തന്നെയും കുടുംബത്തെയും പോറ്റുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാം ആ പണത്തിന്റെ വിഹിതം ആസ്വദിക്കുന്നുണ്ടെങ്കിലും അവൻ മാത്രമേ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നുള്ളൂ. അവൻ മറ്റുള്ളവരെ ദ്രോഹിച്ച് സമ്പാദിക്കുന്ന ധനം, ചെലവഴിച്ച് നേടുന്ന സുഖം കുടുംബത്തിനും കൂട്ടുകാർക്കും പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും അവന്റെ പാപകരങ്ങളായ പ്രവൃത്തികളുടെ തിക്തഫലങ്ങൾ അവൻ തനിയെ അനുഭവിക്കണം. ഉദാഹരണത്തിന്, അവൻ ഒരാളെ കൊന്നിട്ട് നേടുന്ന പണം ഉപയോഗിച്ചാണ് കുടുംബം പുലർത്തുന്നതെങ്കിൽ ആ കറുത്ത പണത്തിന്റെ പങ്ക് അനുഭവിക്കുന്നതിനാൽ കുടുംബാംഗങ്ങളും നരകത്തിലേക്ക് പോകേണ്ടി വരുമെങ്കിലും പാപപ്രവർത്തനത്തിന് നായകത്വം വഹിച്ച അവൻ പ്രത്യേകം ശിക്ഷിക്കപ്പെടും. ഒരുവൻ പാപം ചെയ്ത് പണം സമ്പാദിച്ചാലും അത് അവന്റെ നിത്യസമ്പാദ്യത്തിന്റെ നിത്യസമ്പാദ്യത്തിന്റെ ഭാഗമാകുന്നില്ല. പാപത്തിന്റെ ഫലം മാത്രമായിരിക്കും നിത്യസമ്പാദ്യം. അതും ചുമന്ന് നരകത്തിലേക്ക് പോകുമ്പോൾ നേടിയ പണമെല്ലാം ശരീരത്തോടൊപ്പം ഇവിടെ ഉപേക്ഷിക്കണം. ഒരു വ്യക്തി ഒരാളെ കൊല ചെയ്ത് കുറെ പണം നേടി അതുകൊണ്ട് കുടുംബം പുലർത്തിയാൽ ആ പണത്തിന്റെ വിഹിതം അനുഭവിക്കുന്നതിന്റെ പേരിൽ കുടുംബാംഗങ്ങളെയെല്ലാം തൂക്കിക്കൊല്ലാൻ വിധിക്കില്ല. കുടുംബം പോറ്റാൻ വേണ്ടി കൊലയാളിയായ അയാളുടെ കഴുത്തിൽ മാത്രമായിരിക്കും കൊലക്കയർ വീഴുക. പാപപ്രവൃത്തികൾ നേരിട്ട് ചെയ്യുന്നവനാണ് അവയുടെ ഗുണഭോക്താക്കളെക്കാൾ ഉത്തരവാദിത്തം. മഹാപണ്ഡിതനായിരുന്ന ചാണക്യൻ പറയുന്നു, അതിനാൽ ഒരു മനുഷ്യന്റെ അധീനതയിൽ എന്തൊക്കെയുണ്ടെങ്കിലും അവയെല്ലാം സത്കർമ്മങ്ങൾക്ക് വേണ്ടി പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഭക്തിയുതസേവനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നതാണ് ഉത്തമം. എന്തുകൊണ്ടെന്നാൽ സ്വന്തം എന്ന് പറഞ്ഞ് സ്വരൂപിച്ചതൊന്നും അവന് കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ ശേഷിക്കുന്നതൊക്കെയും നഷ്ടപ്പെടും. നമ്മളെ പണം ഉപേക്ഷിച്ചാലും രണ്ടിലേതായാലും നമ്മളും പണവും വേർപെടുത്തപ്പെടും. പണം നമ്മുടെ കൈവശം ഇരിക്കുന്നിടത്തോളം കൃഷ്ണാബോധം ആർജിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുകയാണ് അതിന്റെ ഏറ്റവും നല്ല ഉപയോഗം. പ്രഭുപാദ് കി ജയ. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തദോചയ മുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത്, സോറി ഞാൻ വീഡിയോ ഓഫ് ആക്കുന്നുണ്ട്, എന്നാലും കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ പറയുന്നത് പല അധർമ്മങ്ങളിലൂടെയും പണം സമ്പാദിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ അല്ലെ, അത് നമ്മുടെ ഈ ശരീരം ഉപേക്ഷിക്കുന്നതിനോടെ ഇല്ലാതായിത്തീരും അല്ലെ. എന്നാൽ പണവും ഈ ശരീരം തമ്മിലുള്ള ബന്ധം അവിടെ തീരുന്നു അല്ലെ. എന്നാൽ ആ പണം നേടിയിട്ടുള്ള അതിന്റെ കർമ്മഫലം, തെറ്റായ മാർഗത്തിലൂടെ പണം നേടിയിട്ടുള്ള അതിന്റെ കർമ്മഫലം നമ്മുടെ കൂടെ തന്നെ വരും അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്,
ഈ ശരീരം വെടിഞ്ഞ ശേഷം നരകത്തിന്റെ ഏറ്റവും ഇരുണ്ട മേഖലയിലേക്ക് ഏകനായി പോകുന്ന അവൻ ഈ ലോകത്തിൽ ഉപേക്ഷിക്കുന്ന മറ്റ് ജീവസത്തകളെ നേടിയ പണം അവന്റെ യാത്രാക്കൂലിയാകും. പണം അവന്റെ യാത്രാക്കൂലിയാവും എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ നരകത്തിലേക്ക് പോവാനായിട്ടുള്ള, അല്ലെ, നരകത്തിന് പോകാനും യോഗ്യത വേണം. അല്ലെ, എന്താണ് യോഗ്യത? കുറെ പാപകർമ്മങ്ങൾ ചെയ്തിടണം. അല്ലെ, കുറെ പുണ്യപ്രവൃത്തികൾ ചെയ്തതാണെങ്കിൽ ഒരിക്കലും നരകത്തിലെത്തില്ല, സ്വർഗത്തിലേക്കാണ് പോവുക. അല്ലെ, കൃഷ്ണാബോധം പരിശീലിച്ചവനാണെങ്കിൽ നരകത്തിലും സ്വർഗത്തിലും പോവില്ല, ഭഗവാന്റെ അടുത്തേക്ക് പോകും. അല്ലെ, അപ്പൊ ഇവിടെ ആ പറയുന്നത് മറ്റുള്ള തെറ്റായ മാർഗത്തിലൂടെ നേടിയിട്ടുള്ള പണം നേടിയതിന്റെ കർമ്മഫലം, അതിന്റെ പാപഫലം, അല്ലെ, അത് നരകത്തിലേക്ക് നമ്മളെ എത്തിക്കും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അതാണ് അവന്റെ യാത്രാക്കൂലി എന്ന് പറയുന്നത്. അല്ലെ, നമുക്ക് ഇവിടെ എങ്കിലും പോണെങ്കിൽ ട്രെയിനായാലും ഫ്ലൈറ്റിനായാലും ഒക്കെ ടിക്കറ്റ് ഒക്കെ എടുക്കണം. അല്ലെ, അതിന് പണം വേണം. അല്ലെ, എന്നാൽ അതുപോലെ തന്നെ നരകത്തിലേക്ക് പോവാനായിട്ടുള്ള യാത്രാക്കൂലിയാണ് നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഒക്കെ ഫലങ്ങൾ എന്നിവിടെ പറയുന്നു. ഇവിടെ പറയുന്നു ചില ആൾക്കാർ ന്യായീകരിക്കും, ഞങ്ങളുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന്. അല്ലെ, പ്രഭുപാദർ പറയുന്നു അങ്ങനെ ചെയ്താലും അതിന്റെ ഉത്തരവാദിത്തം കുടുംബനാഥനാണ്. അല്ലെ, അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബനാഥൻ തീർച്ചയായിട്ടും നരകത്തിലേക്ക് പോകും എന്ന് പറഞ്ഞു. അവർക്കൊക്കെ ഒരു കുറ്റകൃത്യം ചെയ്തതിന്റെ ചെറിയൊരു ഭാഗം മറ്റുള്ളവർക്കൊക്കെ ലഭിക്കുമെങ്കിലും പരിപൂർണമായിട്ടും അതിന്റെ ഉത്തരവാദിത്തം മുഴുവനായിട്ടും എല്ലാ ശിക്ഷയും മുഴുവനായിട്ടും ലഭിക്കുക ആ പാപം ചെയ്തിട്ടുള്ള വ്യക്തിക്കാണെന്ന് പറയുന്നു. ഒരാളെ കൊന്നിട്ട് നേടുന്ന പണം ഉപയോഗിച്ചാണ് കുടുംബം പുലർത്തുന്നെങ്കിൽ ആ കറുത്ത പണത്തിന്റെ പങ്ക് അനുഭവിക്കുന്നതിനാൽ കുടുംബാംഗങ്ങൾക്കും നരകത്തിലേക്ക് പോകേണ്ടി വരും. പാപപ്രവർത്തനങ്ങൾക്ക് നായകത്വം വഹിച്ച അവൻ പ്രത്യേകം ശിക്ഷിക്കപ്പെടുന്നു. ഒരുവൻ പാപം ചെയ്ത് പണം സമ്പാദിച്ചാലും അതവന്റെ നിത്യസമ്പാദ്യത്തിന്റെ ഭാഗമാവുന്നില്ല. പാപത്തിന്റെ ഫലം മാത്രമായിരിക്കും നിത്യസമ്പാദ്യം. അതും ചുമന്ന് നരകത്തിലേക്ക് പോകുമ്പോൾ നേടിയ പണമെല്ലാം ശരീരത്തോടൊപ്പം ഇവിടെ ഉപേക്ഷിക്കണം. അപ്പോ എത്ര പണമുണ്ടാക്കിയാലും അതൊക്കെ നരകത്തിലേക്ക് പോകുമ്പോൾ എല്ലാം ഇവിടെ ഉപേക്ഷിക്കേണ്ടതാണെന്ന് പറഞ്ഞു, ഈ ശരീരത്തോടൊപ്പം. അല്ലെ, അതിന്റെ കർമ്മഫലങ്ങളൊക്കെ നമ്മുടെ കൂടെ തന്നെ വരും. അല്ലെ, ഒരു വ്യക്തി ഒരാളെ കൊല ചെയ്യുന്ന, അത് കുറെ പണം നേടി അതുകൊണ്ട് കുടുംബം പുലർത്തി ആ പണത്തിന്റെ വിഹിതം അനുഭവിക്കുന്ന പേരിൽ കുടുംബാംഗങ്ങളെ എല്ലാം തൂക്കിക്കൊല്ലാൻ വിധിക്കില്ല. കുടുംബം പോറ്റാൻ വേണ്ടി കൊലയാളി അയാളുടെ കഴുത്തിൽ മാത്രമായിരിക്കും കൊലക്കയർ വീഴും. അല്ലെ, കുറ്റകൃത്യം നേരിട്ട് നിർവഹിച്ച ആൾക്കാണ് ഇപ്പോഴേ കൊലക്കയറൊക്കെ കൊടുക്കുക. അല്ലെ, ഒരാളെ കൊന്നാലും. അല്ലെ, മറ്റുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ ശിക്ഷകൾ ഉണ്ടാവും എന്ന് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദരോട് പറയുന്നു, ചാണക്യ പണ്ഡിതൻ, അല്ലെ, അദ്ദേഹം പറയുന്നു ഒരു മനുഷ്യന്റെ അധീനതയിൽ എന്തൊക്കെയുണ്ടെല്ലാം അതല്ല സത്കർമ്മങ്ങൾക്ക് വേണ്ടി പരമജീവിത പുരുഷനായ ഭഗവാന്റെ ഭക്തിത സേവനത്തിനോട് വിനിയോഗിക്കുന്നതാണ് ഉത്തമം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ സ്വന്തം എന്ന് പറഞ്ഞ് സ്വരൂപിച്ചൊന്നും അവനെ കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. അല്ലെ, നേരത്തെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു. അല്ലെ, അശോക ചക്രവർത്തി, അല്ലെ, നേരത്തെ പറഞ്ഞു അശോക ചക്രവർത്തി ആയിരുന്നു. അല്ലെ, മഹാനായ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും ശവപ്പെട്ടിയുടെ പുറത്തേക്ക് ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെ, ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന് കാണിക്കാൻ. അദ്ദേഹം ലോകം മുഴുവൻ കീഴടക്കി ചക്രവർത്തിയായിരുന്നു. അല്ലെ, അപ്പൊ അതുപോലെ തന്നെ ഒന്നും തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല എന്ന് പറയുന്നു. ഇവിടെ പ്രഭുപാദർ പറയുന്നു സ്വന്തം എന്ന് പറഞ്ഞതൊന്നും സ്വരൂപിച്ചതൊന്നും അവന് കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ അവശേഷിക്കുന്നതൊക്കെ നഷ്ടപ്പെടും. നമ്മൾ പണം ഉപേക്ഷിച്ചാലും രണ്ടിലേതായാലും നമ്മളും പണവും വേർപെടുത്തപ്പെടും. പണം നമ്മുടെ കൈവശം ഇരിക്കുന്നിടത്തോളം കൃഷ്ണാബോധം ആർജിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുകയാണ് അതിന്റെ ഏറ്റവും നല്ല ഉപയോഗം. അല്ലെ, ലക്ഷ്മി എന്ന് പറയുന്നത് നാരായണന്റെ സേവനത്തിനായിട്ടുള്ളതാണ്. അല്ലെ, അപ്പൊ നമ്മൾ ലക്ഷ്മിയെ നാരായണന്റെ സേവനത്തിൽ ഉപയോഗിക്കണം, ഭഗവാന്റെ സേവനത്തിൽ ആ പണത്തിനെ ഉപയോഗിക്കണം എന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നു. 32ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവേനാസദിദം തസ്യാ ശമലം നിരയേ പുമാൻ ഭുങ്ക്തേ കുടുംബപോഷസ്യ വൃത്തവിത്ത ഇവാതുരഃ. ദേവേനാസദിദം തസ്യാ ശമലം നിരയേ പുമാൻ ഭുങ്ക്തേ കുടുംബപോഷസ്യ ഹൃദവിത്ത ഇവാതുരാ. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജി.
ഹാവിധം പരമദിവപുരുഷനായ ഭഗവാന്റെ ക്രമീകരണത്താൽ ബന്ധുജനങ്ങളുടെ പരിപാലകനെ അവന്റെ പാപപങ്കിലങ്ങളായ പ്രവൃത്തികളുടെ ദുരിതഫലങ്ങൾ അനുഭവിക്കുന്നതിന് നരകീയ അവസ്ഥയിലേക്ക് നിബന്ധിപ്പിക്കുന്നു. സർവ്വസമ്പാദ്യവും നഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ എന്ന പോലെ ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് പാപിയായ ഒരു വ്യക്തി സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ട ഒരുവനെ പോലെ ക്ലേശം അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണം. ബദ്ധാത്മാവ് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് മനുഷ്യരൂപത്തിലുള്ള ശരീരം നേടുന്നത്. വളരെ വിലപ്പെട്ട നേട്ടമാണത്. അത് മോചനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നതിന് പകരം കുടുംബ പരിപാലനത്തിന് വേണ്ടി വിഡിത്തങ്ങളും അനധികൃത കർമ്മങ്ങളും ചെയ്യുന്നതിന് ചെലവഴിക്കുന്നവനെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുകയും അതിന്റെ പേരിൽ ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരുവനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. സമ്പത്ത് കൈവിട്ടു പോകുമ്പോൾ വേദനിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. നേരെ മറിച്ച് ധനം കൈപ്പിടിയിലുള്ളപ്പോൾ ഉചിതമായി ഉപയോഗിച്ചാൽ ശാശ്വതമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഒരു വ്യക്തി പാപകർമ്മങ്ങൾ കൊണ്ട് നേടുന്ന പണം ഇവിടെ ഉപേക്ഷിച്ചു പോകുമ്പോൾ ആ പണത്തോടൊപ്പം അവന്റെ പാപഫലങ്ങളും ഇവിടെ ഉപേക്ഷിക്കപ്പെടുമെന്ന് വേണമെങ്കിൽ വാദിക്കപ്പെട്ടേക്കാം. പക്ഷെ പരമോന്നതനായ ക്രമീകരണത്താൽ ദൈവേനാ സാധിതം ഒരുവൻ പാപകർമ്മങ്ങൾ കൊണ്ട് നേടിയ പണം ഇവിടെ ഉപേക്ഷിക്കുമ്പോഴും പാപഫലം വേറിക്കൊണ്ടേയിരിക്കും പോവുകയാണ് ഈ ശ്ലോകത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. മോഷണം നടത്തുന്ന ഒരാൾ പിടികൂടിക്കപ്പെടുമ്പോൾ മോഷണം മുതൽ തിരികെ നൽകാമെന്ന് സമ്മതിച്ചാലും മോഷണക്കുറ്റത്തിൽ നിന്നും അതിനുള്ള ശിക്ഷയിൽ നിന്നും മോചിതനാകുന്നില്ല. മോഷണം മുതൽ തിരികെ നൽകിയാലും രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് അവൻ ശിക്ഷയ്ക്ക് വിധേയനാകണം. അതുപോലെ ഒരുവൻ പാപകർമ്മങ്ങൾ ചെയ്ത് നേടുന്ന പണം മരണസമയത്ത് ഉപേക്ഷിക്കുമ്പോഴും കർമ്മഫലം അവനെ വിട്ടൊഴിയുന്നില്ല. അതിനുള്ള ശിക്ഷയായി അവൻ നരകീയ യാതനകൾ അനുഭവിച്ചേ തീരും. ഇവിടെ പറയുന്നത് ഒരു സാധാരണ രീതിയിൽ ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പണം മോഷ്ടിച്ചു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോഷ്ടിച്ചു കഴിഞ്ഞാൽ അയാള് മോഷണം മുതൽ തിരിച്ചു കൊടുത്തത് കൊണ്ട് പാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ല അല്ലെ. അതിന്റെ ശിക്ഷ തീർച്ചയായിട്ടും ഉണ്ട് അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തത് കൊണ്ട് അല്ലെ. അതുപോലെ ചില ആൾക്കാർ വിചാരിക്കും ഇവിടെ നമ്മൾ അനധികൃതമായിട്ടുള്ള നേടിയുള്ള സമ്പാദ്യമൊക്കെ ഇവിടെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, അതിന്റെ കൂടെ പാപഫലങ്ങളും പോകും എന്ന് വിചാരിക്കുന്നു ഇല്ലേ. ഒരിക്കലും പാപഫലങ്ങൾ അങ്ങനെ പോവില്ല അല്ലെ. അത് നമ്മുടെ കൂടെ തന്നെ വരും അല്ലെ. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. നമ്മുടെ യാത്രാക്കൂലിയാണ് അങ്ങനെ ചെയ്യുന്ന പാപത്തിന്റെ ഒക്കെ കർമ്മഫലങ്ങൾ എന്ന് പറയുന്നത്. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. രണ്ട് ശ്ലോകങ്ങളും കൂടിയുള്ളൂ, 33 34 നമുക്ക് നോക്കാം. പിന്നെ നാളെ നമുക്ക് കുറച്ചുകൂടി അത് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബാക്കി ഭാഗങ്ങൾ ആദ്യത്തെ ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് നോക്കാനുണ്ട് അല്ലെ. 33ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കേവലേന ഹൃദർമ്മേണ കുടുംബഭരണോത്സുകഃ യാതി ജീവോൻ ദദാമിത്രം ചരമം തസമപദം. സമസ്യയാണ്, അവിടെ ഒരു അക്ഷരത്തെറ്റുണ്ട്. കേവലേന ഹൃദർമ്മേണ കുടുംബഭരണോത്സുകഃ യാതി ജീവോൻ ദദാമിശ്രം ചരമം തമസപദം. തമസ എന്നുള്ളതാണ് അവിടെ അന്ധകാരത്തിന്റെ എന്നാണ്. അതെന്തോ അക്ഷരത്തെറ്റായിട്ട്. ഓക്കെ. പ്രധാനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ജയ്. അതിനാൽ ഇരുണ്ട മാർഗങ്ങളിലൂടെ കുടുംബത്തെയും ബന്ധുക്കളെയും പുലർത്താൻ ആകാംക്ഷപ്പെടുന്ന ഒരു വ്യക്തി തീർച്ചയായും അന്ധതാമിശ്രം എന്നറിയപ്പെടുന്ന നരകത്തിന്റെ ഏറ്റവും അന്ധകാര നിബിഡമായ മേഖലയിലേക്ക് പോകും. ഈ ശ്ലോകത്തിലെ 3 വാക്കുകൾ വളരെ അർത്ഥവത്താണ്. കേവലേന എന്നാൽ കറുത്ത രീതികളിലൂടെ മാത്രം എന്നും, അധർമ്മേണ എന്നാൽ ശരിയല്ലാത്ത അല്ലെങ്കിൽ അധാർമികമായ എന്നും, കുടുംബഭരണ എന്നാൽ കുടുംബം പുലർത്തൽ എന്നുമാണ് അർത്ഥം. കുടുംബം പുലർത്തേണ്ടത് തീർച്ചയായും ഗൃഹസ്ഥന്റെ ധർമ്മമാണ്. പക്ഷേ വേദശാസ്ത്രങ്ങൾ അനുശാസിച്ചിട്ടുള്ള പ്രകാരം വേണം ഒരുവൻ തന്റെ ജീവസന്ധാരണം തേടാൻ. യോഗ്യതയുടെയും തൊഴിലിന്റെയും അടിസ്ഥാനത്തിൽ സാമൂഹിക സമ്പ്രദായത്തെ ഭഗവാൻ 4 വർണ്ണങ്ങൾ അഥവാ 4 ജാതികളായി തരംതിരിച്ചിട്ടുണ്ടെന്നും ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് തടി കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്നവനെ ആശാരി എന്നും, ചുട്ടുപഴുത്ത ഇരുമ്പും ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവനെ കൊല്ലൻ എന്ന് വിളിക്കുന്നു. അതേപോലെ വൈദ്യശാസ്ത്ര രംഗത്തും എഞ്ചിനീയർ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവർക്കും അവരുടേതായ ധർമ്മങ്ങളും പദവികളുണ്ട്. മാനുഷികങ്ങളായ ഈ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ പരമോന്നതനായ ഭഗവാൻ സമൂഹത്തെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ 4 വർണ്ണങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്.
ഭഗവത്ഗീതയിലും ഇതര വൈദിക സാഹിത്യങ്ങളിലും ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും വൈശ്യരുടെയും ശൂദ്രരുടെയും ധർമ്മങ്ങൾ വ്യക്തമായി വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുവൻ അവന്റെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായി തൊഴിൽ ചെയ്യണം. ഒരുവൻ ശരിയല്ലാത്ത രീതിയിലൂടെ, അവന് യോഗ്യതയില്ലാത്ത രീതിയിലൂടെ അവന്റെ ജീവസന്ധാരണം തേടരുത്. പുരോഹിതന്റെ കർമ്മം ചെയ്യുന്ന ബ്രാഹ്മണന് തന്റെ അനുയായികളെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് ഉയർത്തുകയെന്ന സ്വധർമ്മം പാലിക്കാനുള്ള യോഗ്യതയില്ലാത്ത പക്ഷം അവൻ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അത്തരം അധാർമിക രീതിയിലൂടെ ഒരുവൻ സമ്പാദിക്കരുത്. ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചും വൈശ്യനെ സംബന്ധിച്ചും ഇത് പ്രായോഗികക്ഷമമാണ്. കൃഷ്ണാബോധത്തിൽ പുരോഗതി നേടാൻ ശ്രമിക്കുന്നവരുടെ ഉപജീവ മാർഗം വളരെ ശരിയായതും കുഴപ്പങ്ങളില്ലാത്തതുമായിരിക്കണമെന്ന് വിശേഷിച്ച് പരാമർശിക്കുന്നു. ഉപജീവനത്തിന് ശരിയല്ലാത്ത രീതികളിലൂടെ കേവലേന സമ്പാദിക്കുന്നവൻ നരകത്തിന്റെ ഏറ്റവും തമോനിബിഡമായ മേഖലകളിലേക്ക് അയക്കപ്പെടുമെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. അതേസമയം സത്യസന്ധമായ മാർഗങ്ങളിലൂടെ ഉപജീവനത്തിന് വേണ്ടത് സമ്പാദിച്ചും വേദശാസ്ത്രങ്ങൾ നിർദ്ദേശങ്ങൾ പാലിച്ചും ഒരു ഗൃഹസ്ഥനാകുന്നതിന് യാതൊരുവിധ എതിർപ്പുമില്ല. ഹരേ കൃഷ്ണ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്, അല്ലെ? നരകത്തിലേക്ക് അയക്കപ്പെടുമെന്നാണ് പറയുന്നത്. ധാരാളം നരകങ്ങളുണ്ട്, അല്ലെ? ഇവിടെ അന്ധതാമിശ്രം എന്ന നരകത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചിട്ടാണ്. അതിനാൽ ഇരുണ്ട മാർഗങ്ങളിലൂടെ കുടുംബത്തെയും ബന്ധുക്കളെയും പുലർത്താൻ ആകാംക്ഷപ്പെടുന്ന ഒരു വ്യക്തി തീർച്ചയായും അന്ധതാമിശ്രം എന്നറിയപ്പെടുന്ന നരകത്തിന്റെ ഏറ്റവും അന്ധകാരമായ നിബിഡമായ മേഖലയിലേക്ക് പോകുന്നു. ധാരാളം രീതിയിൽ ഇന്ന് കാണാം, അല്ലെ? എല്ലാ മറ്റുള്ള മാധ്യമങ്ങളിലും ഇതിലൊക്കെ കാണാം, അല്ലെ? ഇത്ര കോടി കള്ളക്കടത്ത്, ഇതല്ലേ അല്ലെങ്കിൽ ഇത്ര കിലോ മയക്കുമരുന്ന് കള്ളക്കടത്ത്, ഇത്ര കോടിയുടെ കുഴൽപ്പണം പിടികൂടി, അല്ലെ? അങ്ങനെ പലതരത്തിലും കള്ളക്കടത്തും, അല്ലെ? അങ്ങനെയുള്ള പലതരത്തിലുള്ള എങ്ങനെ പെട്ടെന്ന് ജീവിതം പച്ചപിടിപ്പിക്കാം എന്ന് നോക്കിയിട്ടാണ് ഇന്നത്തെ കാലത്ത് ആൾക്കാരൊക്കെ നോക്കുന്നത്, അല്ലെ? കുറച്ച് കഠിനമായിട്ട് അധ്വാനിച്ചിട്ട് പണം ഉണ്ടാക്കാൻ എല്ലാവർക്കും മടിയാണ്. അതുകൊണ്ട് എളുപ്പ വഴിയിലൂടെ എങ്ങനെ പണം സമ്പാദിക്കാം എന്ന് നോക്കിയിട്ട് ഓരോരോ ആൾക്കാരും, അല്ലെ? അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെടും, എനിക്ക് സന്തോഷമാവും, അതുപോലെ തന്നെ എന്റെ കുടുംബത്തിനൊക്കെ സന്തോഷമാവും, അല്ലെ? എനിക്ക് അപ്പുറത്തുള്ളവനേക്കാളും വലിയ വീട് വെക്കാം, വലിയ കാറ് വാങ്ങിക്കാം, ഇതൊക്കെ കരുതിയിട്ട് പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നു, അല്ലെ? പലതരത്തിലുള്ള കള്ളക്കടത്തുകളും ഒക്കെ നടക്കും, അല്ലെ? ഇപ്പൊ എത്ര വേഗം സമ്പന്നനാകുമോ അത്രയും വേഗം യമലോകത്തേക്ക് പോകാനായിട്ടും നരകലോകങ്ങളിലേക്ക് പോകാനായിട്ടും തയ്യാറായിരിക്കുവാൻ വേണ്ടിയിട്ട് അവൻ തീർച്ചയായിട്ടും യോഗ്യനാണെന്ന് പറയും, അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ കുടുംബം പോറ്റാനായിട്ടാണെങ്കിലും കള്ളത്തരങ്ങൾ, ഇങ്ങനെയുള്ള തട്ടിപ്പുകളും മറ്റുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ട് നേടുന്ന ആ പണത്തിന്റെ കർമ്മഫലം തീർച്ചയായിട്ടും അദ്ദേഹത്തെ നരകത്തിലേക്ക് കൊണ്ടുപോകും. അന്ധതാമിശ്രം എന്നുള്ള നരകത്തിലേക്ക് പോകപ്പെടും എന്ന് ഇവിടെ പറയുന്നു. അപ്പൊ ഇവിടെ 3 വാക്കുകൾ അതിൽ പറയുന്നു, വളരെ പ്രധാനപ്പെട്ടതാണ്. കേവലേന എന്നുള്ളത് മോശപ്പെട്ട രീതികളിലൂടെ എന്നുള്ളത്, കറുത്ത രീതികളിലൂടെ എന്ന് മാത്രം. അധർമ്മേണ എന്നാൽ ശരിയായ അല്ലെങ്കിൽ അധാർമികമായ എന്നതും, കുടുംബഭരണ എന്നാൽ കുടുംബം പുലർത്തൽ എന്നുമാണ് അർത്ഥമെന്ന്. കുടുംബം പുലർത്തുന്ന ഒരു ഗൃഹസ്ഥന്റെ ധർമ്മമാണ്. പക്ഷെ വേദശാസ്ത്രങ്ങൾ അനുസരിച്ചുള്ള പ്രകാരം വേണം ഒരുവൻ തന്റെ ജീവിത സന്ധാരണം തേടാൻ യോഗ്യതയുടെയും തൊഴിലിന്റെയും അടിസ്ഥാനത്തിൽ സാമൂഹിക സമ്പ്രദായത്തിൽ ഭഗവാൻ 4 വർണ്ണങ്ങൾ ആയി തരംതിരിച്ചിട്ടുണ്ട്. ഇന്നലെ ചതുർവർണ്ണം, മയാകൃഷ്ണൻ, ഗുണകർമ്മ, വിവാഹം നമ്മൾ പഠിച്ചു, അല്ലെ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഓരോ ധർമ്മങ്ങളുണ്ട്, അല്ലെ? അതുപോലെ തന്നെ പ്രഭുപാദിൽ പറയുന്ന ഓരോ ജോലികൾ എടുക്കുന്നവരെ കുറിച്ചും ഓരോന്ന് പറയുന്നു, അല്ലെ? ഒരാള് തടി കൊണ്ട് എടുക്കുന്നവനെ ആശാരി എന്നും, മറ്റു ഇരുമ്പിനെ കൊണ്ട് ചെയ്യുന്നവരെ കൊല്ലൻ എന്നും, അതേപോലെ വൈദ്യൻ എന്നും, വൈദ്യശാസ്ത്രം, അല്ലെ? എഞ്ചിനീയർ എന്നും, അങ്ങനെയൊക്കെ ഓരോരായിട്ടുള്ള അവരുടേതായിട്ടുള്ള പദവികളുണ്ട് എന്ന് പറയുന്നു. അപ്പോ അതൊക്കെ ഓരോരോ വഴികളാണ്, അല്ലെ? അല്ലാതെ ഒരാളെ കൊന്നിട്ടോ പിടിച്ചു പറിച്ചിട്ടോ പണമുണ്ടാക്കോ എന്നൊന്നുമില്ല, അല്ലെ? ഇങ്ങനെയുള്ള മാന്യമായിട്ടുള്ള ജോലികൾ ചെയ്തിട്ടും പണം സമ്പാദിച്ച് കുടുംബത്തെ പുലർത്താം, അല്ലെ? ഈ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ പരമോന്നതനായ ഭഗവാൻ സമൂഹത്തിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യർ എന്നിങ്ങനെ 4 വർണ്ണങ്ങളായി തരംതിരിച്ചു. ഭഗവത്ഗീതയിലും ഇതര വൈദ്യ സാഹിത്യങ്ങളും ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും വൈശ്യരുടെയും ധർമ്മങ്ങൾ വ്യക്തമായി വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ബ്രാഹ്മണരെ വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക. ക്ഷത്രിയരെ രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക. വൈശ്യരെ കൃഷി, ഗോരക്ഷ, വാണിജ്യം എന്നിവ ചെയ്യുക. ശൂദ്രർ ഈ എല്ലാ വിഭാഗങ്ങളെയും സഹായിക്കുക എന്നുള്ളതാണ്, അല്ലെ? അങ്ങനെ എല്ലാവർക്കും നല്ല രീതിയിൽ സാമൂഹ്യ വ്യവസ്ഥ നിലനിൽക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുമായിട്ടുള്ള ആളാണ് ഇങ്ങനെയുള്ള ആ ഒരു വർണ്ണങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്, അല്ലെ? എന്നാൽ പലരും ഇതിനെ അവസാന വരികളൊന്നും പറയാതെ ആദ്യത്തെ വരികൾ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാരൊക്കെ വിമർശിക്കുന്നത് കാണാം. ചാതുർവർണ്ണം മയാ സൃഷ്ടമെന്ന്. എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ 4 വർണ്ണങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവര്
കവല പ്രസംഗങ്ങളൊക്കെ നടത്തും അല്ലെ. എന്നാൽ അതിന്റെ ബാക്കി വരി അവർ പറയില്ല അല്ലെ. ചാതുർവർണ്ണയം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിന്റെയും കർമ്മത്തിലാണ്, അല്ലാതെ ജനിച്ചത് കൊണ്ടല്ല ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഗുണവും കർമ്മവും അനുസരിച്ചിട്ടാണ് ഒരുത്തൻ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിങ്ങനെ ശൂദ്രൻ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുള്ളത്. അതില്ലെങ്കിൽ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ട് ക്ഷത്രിയന്റെ ശൂദ്രന്റെ ജോലി പോലുള്ള പ്രവൃത്തിയെ ചെയ്യുന്നുണ്ട്, അദ്ദേഹം ഒരിക്കലും ബ്രാഹ്മണനല്ല. അദ്ദേഹം ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരിക്കും, എന്നാലേ കർമ്മം കൊണ്ടും ഗുണം കൊണ്ടും അദ്ദേഹം ശൂദ്രനാണ് അല്ലെ. അപ്പോ അതല്ല, അത് പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ കൃഷ്ണാവബോധത്തില് ഉള്ളവരെ കുറിച്ചിട്ടും പറയുന്നു, അവരും ഇങ്ങനെയുള്ള പാപകർമ്മങ്ങളിലൊന്നും ഒരിക്കലും ഏർപ്പെടരുത് അല്ലെ. നമ്മൾ അറിയാത്ത ആയാലും ഒരു പാപത്തിലും ചെന്ന് പെടരുത് അല്ലെ. ഓ, എന്റെ കാര്യം തന്നെ ഞാൻ ഓർക്കുന്നു. ഞാൻ ഒരു ബിസിനസ് നടത്തുന്ന, ഒരു ഷോപ്പ് നടത്തുന്ന, അപ്പോ മുന്നേ ഇവിടെ, അപ്പോ ഞാൻ ആ സമയത്ത് ഷെൽട്ടർ എടുക്കുന്ന സമയമായിരുന്നു. ഷെൽട്ടർ എടുക്കുന്ന സമയത്ത് അപ്പൊ ഒരു എന്താ പറയാ, നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഒരു മഹാരാജാണ് ഇന്റർവ്യൂ ഒക്കെ ചെയ്തു. അപ്പോ മഹാരാജ് ചോദിക്കുകയുണ്ടായി, നീ എന്തെങ്കിലും ലെതറിന്റെ ഒക്കെ തോല് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ എന്തൊക്കെ വിൽക്കുന്നുണ്ടോ? പേഴ്സ്, ബെൽറ്റ്, അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ വിൽക്കുന്നുണ്ടോ? അപ്പോ യഥാർത്ഥത്തില് അങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഇല്ല മഹാരാജ്, ഇല്ല, വിൽക്കുന്നില്ല എന്ന്. ഓക്കെ, ഇതൊക്കെ മൃഗങ്ങളുടെ തോല് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന വസ്തുക്കളൊന്നും നമ്മൾ ഒരിക്കലും വിൽക്കരുത്, അതൊക്കെ പാപകർമ്മങ്ങളാണ്, അതൊക്കെ എന്താ ഗുരുവിനൊക്കെ പാപങ്ങളൊക്കെ ഉണ്ടാക്കുക എന്നത്. അപ്പോ നോക്കണം, ആ മഹാരാജ് ഓരോ ചെറിയ കാര്യങ്ങളും അങ്ങനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളും എടുത്ത് ചോദിക്കുകയുണ്ടായി. അപ്പൊ എന്താ പറയാ, അത്ര പോലും അങ്ങനെ നമ്മൾ പാപകർമ്മങ്ങളിലൊന്നും ഒരിക്കലും ഏർപ്പെടരുത് അല്ലെ. നമ്മൾ നോക്കാം, എല്ലാവരും അവരുടെ പേഴ്സും ബാഗൊക്കെ നോക്കിയാൽ എല്ലാം ലെതറിൻ്റെതായിരിക്കും അല്ലെ. എല്ലാം മൃഗങ്ങളുടെ ഒക്കെ തോല് കൊണ്ടൊക്കെ ഉണ്ടാക്കി അല്ലെ. അതൊന്നും നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത് എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെറിയൊരു പാപത്തിന്റെ പങ്ക് നമുക്കും തരും. ആ മൃഗത്തിനെ കൊന്നിട്ടുള്ളത് നമ്മളല്ല, എന്നാൽ ആ മൃഗത്തിന്റെ തോല് കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഷൂസോ അല്ലെങ്കിൽ ബെൽറ്റോ അല്ലെങ്കിൽ പേഴ്സോ അല്ലെങ്കിൽ ബാഗോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ചെറിയൊരു പങ്ക് നമുക്കും ലഭിക്കും അല്ലെ. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, നമ്മൾ കൃഷ്ണാബോധത്തിൽ ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള പാപകർമ്മങ്ങളുടെ ഫലം നമ്മൾ ഒരിക്കലും വരാതിരിക്കാനായിട്ട് അല്ലെ. അതുപോലെ തന്നെ ഓരോ ജോലിയും, ഗുരു മഹാരാജ് ഒരു സ്ഥലത്ത് പോയപ്പോൾ, വിദേശത്ത് ഒരു സ്ഥലത്ത് പോയപ്പോഴും അവരൊക്കെ എന്താ പറയാ, മത്സ്യം പിടിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവര് നാമമൊക്കെ ജപിക്കും, അവർക്ക് ദീക്ഷയൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് മഹാരാജിന്റെ ശിഷ്യന്മാരെ സമീപിക്കുകയാണ്. അപ്പൊ കാര്യം മഹാരാജിന്റെ അടുത്ത് സൂചിപ്പിക്കുന്നുണ്ടായി. മഹാരാജ് ആ ശിഷ്യന്മാരോട് പറഞ്ഞു, അവർക്കൊക്കെ വേണ്ടിയിട്ട് വേറെന്തെങ്കിലും ജോലികൾ ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയും. വേറെ എന്തെങ്കിലും ഇങ്ങനെ ബോട്ടിനും മറ്റുള്ള ഇതിനൊക്കെ വേണ്ടുന്ന സ്പെയർ പാർട്സ് ഒക്കെ വിൽക്കുന്ന അങ്ങനെയുള്ള ജോലികളിലൊക്കെ അങ്ങനത്തെ ജോലികളൊക്കെ അവരോട് ചെയ്യാൻ പറയണം. ഇത് നേരിട്ട് ഇങ്ങനെയുള്ള മത്സ്യം പിടിക്കുന്ന അങ്ങനെയുള്ള ജോലി അവരോട് പതുക്കെ ഉപേക്ഷിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും, ബോട്ടിന് വേണ്ടുന്ന സ്പെയർ പാർട്സ് വിൽക്കുന്ന അങ്ങനെ വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ അങ്ങനെ വിൽക്കുന്ന ആ രീതികളൊക്കെ സ്വീകരിക്കുവാനായിട്ട് പറയുകയുണ്ടായി. അങ്ങനെ അവരൊക്കെ പിന്നീട് ആ ജോലി, മത്സ്യം പിടിക്കുന്ന ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് പിന്നീട് ദീക്ഷയൊക്കെ നേടുകയുണ്ടായി, വേറെയുള്ള ജോലിയൊക്കെ സ്വീകരിച്ചു. അപ്പോ എന്താണ് മത്സ്യം പിടിക്കുന്നത് അല്ലെ, നേരിട്ട് അതും ഒരു ജീവാത്മാവാണ് അല്ലെ. അപ്പൊ അതിനെ ഓരോന്നിനെയും പിടിക്കുകയാണ് അല്ലെ. ഒരു ബോട്ട് നിറയെ മത്സ്യം പിടിച്ച എത്രയാണ് പാപം ചെയ്യുന്നത് അല്ലെ. അപ്പോ അങ്ങനെ അത് മാറ്റുകയുണ്ടായി. അപ്പോ അത് അത്രയും ഓരോരോ പ്രവൃത്തികളും നമ്മള് കൃഷ്ണാബോധത്തിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് കൂടുതൽ പുരോഗമിക്കാൻ, ഇങ്ങനെയുള്ള പാപപ്രവൃത്തികളൊക്കെ കൂടുതലായിട്ടും ഉപേക്ഷിക്കണം പ്രഭുപാദരിയോട് പറയുന്നു. അതുകൊണ്ട് കൃഷ്ണാബോധത്തിൽ പുരോഗതി നേടാൻ ശ്രമിക്കുന്നവരുടെ ഉപജീവന മാർഗം വളരെ ശരിയായതും കുഴപ്പങ്ങളും ഇല്ലാതായിരിക്കണമെന്ന് വിശേഷിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഉപജീവനത്തിന് ശരിയല്ലാത്ത രീതികളിലൂടെ സമ്പാദിക്കുന്നവൻ നരകത്തിന്റെ ഏറ്റവും തമോനിബിഡമായ മേഖലയിലേക്ക് അയക്കപ്പെടുമെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. അതേസമയം സത്യസന്ധമായ മാർഗങ്ങളിലൂടെയും ഉപജീവനത്തിന് വേണ്ടത് സമ്പാദിച്ചും വേദശാസ്ത്ര നിർദ്ദേശങ്ങൾ പാലിച്ചും ഒരു ഗൃഹസ്ഥനാകുന്നതിന് യാതൊരുവിധ എതിർപ്പുമില്ല എന്ന് പറയും. അപ്പോ ശരിയായ രീതിയിലൂടെ മാത്രമേ സമ്പാദിക്കാവൂ കൃഷ്ണാബോധത്തിലുള്ളവരെന്ന് പറയും അല്ലെ. അതാണ് 4 യമനിയമങ്ങളിൽ പറയും അല്ലെ. നമ്മള് ചൂതാട്ടം അല്ലെ, ലോട്ടറി ഒക്കെ എടുക്കുന്നത് ചൂതാട്ടമാണെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നോ, അതുപോലെ എന്താ പറയാ, പണം പലിശക്ക് കൊടുക്കുന്നത് അല്ലെ, അതൊക്കെ ഇപ്പൊ പറഞ്ഞ പോലെ ഓരോരോ നരകങ്ങളുണ്ട് അതിനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവിടെയൊക്കെ എറിയപ്പെടും, അല്ലെ, അവിടെയൊക്കെ പോകേണ്ടതായിട്ടുണ്ട് അല്ലെ. ചില ആൾക്കാരൊക്കെ കാണാം അങ്ങനെ പണമൊക്കെ പലിശക്കൊക്കെ കൊടുത്തിട്ട് കുറെ പൈസയൊക്കെ ഉണ്ടാക്കും, വേറെ ജോലിയൊന്നും ചെയ്യാതെ പലിശയൊക്കെ കിട്ടും എന്ന്. അതിന്റെ കൂടെ അവര് മാസത്തിൽ പലിശ മേടിക്കുമ്പോൾ
മറ്റുള്ളവന്റെ കർമ്മവും കൂടി വാങ്ങിക്കുന്നതാണ് അല്ലെ. അവന്റെ മക്കളും കുടുംബവും ഭാര്യയൊക്കെ അനുഭവിക്കേണ്ട സമ്പത്ത് അപഹരിക്കുക അല്ലെ. അത് പണത്തിന്റെ കൂടെ അവന്റെ കർമ്മവും കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ് അല്ലെ. അപ്പൊ അങ്ങനെ പാപ ഫലമാണ് പണം പലിശക്ക് കൊടുക്കുന്നത്. മറ്റുള്ള പല പ്രവൃത്തികളും അങ്ങനെയുള്ളതൊക്കെ എന്താ പറയാ, നമ്മുടെ കൃഷ്ണാബോധത്തിന്റെ പുരോഗതിക്ക് വളരെ തടസ്സങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും കൃഷ്ണാബോധത്തിൽ ജീവിക്കുന്നവര് നല്ല രീതിയിൽ, ശരിയായ രീതിയിൽ പണം സമ്പാദിക്കുകയും അത് എന്താ പറയാ, ഭഗവത് സേവനത്തിന് ആയിട്ട് ഉപയോഗിക്കും അല്ലെ. നമ്മൾ എന്താ പറയുക, കൃഷ്ണാബോധത്തിലുള്ള വ്യക്തികൾ എല്ലാം ഭഗവാന് വേണ്ടി നമ്മൾ കുക്ക് ചെയ്യുന്നു അല്ലെ. ഭഗവാന് നിവേദിച്ച ഭഗവത് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. ഓക്കെ, അവസാനത്തെ ഒരു ശ്ലോകം കൂടി നോക്കാം. ബാക്കി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് അടുത്ത ക്ലാസ് നോക്കാം. 34-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അധസ്ഥാൻ നരലോകസ്യ യാവതീർയാതനാദയഃ ക്രമശസ്സമനുക്രമ്യ പുനരത്രാവ്രജേച്ഛുഭിः. വർത്തനം ഭാവാർത്ഥമെത്തി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ദുരിതപൂർണങ്ങളായ ഈ നരകീയ അവസ്ഥകളിലൂടെ എല്ലാം കടന്നുപോയി ഏറ്റവും താഴേക്കിടയിലുള്ള ജന്തു ജീവിതത്തിലൂടെ ഒരു നിശ്ചിത ക്രമത്തിൽ പടിപടിയായി ഉയർന്ന് മനുഷ്യ ജീവിതത്തിന് മുന്നോടിയായുള്ള മൃഗജീവിതത്തിലെത്തി പാപങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ ഒരുവൻ ഈ ഭൂമിയിൽ മനുഷ്യനായി പുനർജനിക്കും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. കഠിന ശിക്ഷകളുടെ കാലാവധി പൂർത്തിയാക്കിയ ഒരു തടവ് പുള്ളി കാരാഗൃഹത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നത് പോലെ അവിശുദ്ധവും ദോഷപൂർണങ്ങളുമായ പ്രവൃത്തികളിൽ സദാ മുഴുകിയതിന് ശിക്ഷിക്കപ്പെട്ട് വ്യത്യസ്ത നരകീയ അവസ്ഥകളിലേക്ക് നിവേശിക്കപ്പെട്ട ഒരു വ്യക്തി പൂച്ച, നായി, പന്നി തുടങ്ങിയ താഴ്ന്ന തലങ്ങളുടെ നിരവധി മൃഗജീവിതങ്ങൾക്ക് ശേഷം ക്രമേണയുള്ള പ്രക്രിയയിലൂടെ പടിപടിയായി ഉയർന്ന് വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് വരുന്നു. യോഗ പരിശീലനത്തിൽ മുഴുകിയിരുന്ന ഒരു വ്യക്തി ഏതെങ്കിലും കാരണത്താൽ അത് പൂർത്തിയാക്കാൻ സാധിക്കാതെ താഴേക്ക് പതിച്ചു പോയാൽ പോലും അവന്റെ അടുത്ത ജീവിതം മനുഷ്യ ജീവിതമായിരിക്കുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. യോഗ പരിശീലനത്തിന്റെ പാതയിൽ നിന്നും പതിച്ചുപോയ അത്തരം ഒരു വ്യക്തിക്ക് അടുത്ത ജീവിതത്തിൽ ഒരു ധനികന്റെ അല്ലെങ്കിൽ ഒരു വിശുദ്ധന്റെ കുടുംബത്തിൽ ജന്മമെടുക്കുവാൻ അവസരം നൽകപ്പെടുമെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. ധനിക കുടുംബം എന്നാൽ വലിയൊരു വ്യാപാരി കുടുംബം എന്ന് വ്യാഖ്യാനമുണ്ട്. കാരണം വൻ വ്യാപാര സംബന്ധമായ തൊഴിലുകളിൽ ഏർപ്പെടുന്നവർ പൊതുവെ വലിയ ധനകന്മാരായിരിക്കും. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലുള്ള അഥവാ പരമവും ആത്യന്തികവുമായ സത്യത്തോട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി ചെറിയ പതനത്തിലായി പോയാലും അവൻ അടുത്ത ജന്മത്തിൽ അത്തരമൊരു സമ്പന്ന കുടുംബത്തിലോ വിശുദ്ധരായ ബ്രാഹ്മണരുടെ കുടുംബത്തിലോ ജന്മമെടുക്കുവാൻ അനുവാദവും മനുഷ്യ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയുമെന്ന് ഉറപ്പും നൽകിയിട്ടുണ്ട്. താമിശ്രയിലും അന്ധതാമിശ്രയിലെയും നരകീയ ജീവിതത്തിൽ നിബന്ധിക്കാതിരിക്കണമെങ്കിൽ ഒരുവൻ നിർബന്ധമായും കൃഷ്ണാബോധ പ്രക്രിയ സ്വീകരിക്കണമെന്ന് ചുരുക്കത്തിൽ സമർത്ഥിക്കാം. കൃഷ്ണാബോധം ഒന്നാന്തരം യോഗ സമ്പ്രദായ സമ്പ്രദായമാണ്. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണാബോധത്തിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ജന്മം അത് സമ്പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കുറഞ്ഞ പക്ഷം അടുത്ത ജന്മത്തിൽ അവന് മനുഷ്യ കുടുംബത്തിൽ ജനിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ട്. അവൻ നരകീയ സാഹചര്യങ്ങളിലേക്ക് അയക്കപ്പെടുകയില്ല. കൃഷ്ണാബോധം ഏറ്റവും പരിശുദ്ധമായ ജീവിതമാണ്. അത് സകല മനുഷ്യജീവികളുടെയും നായ്ക്കളുടെയും പന്നികളുടെയും കുടുംബങ്ങളിൽ ജന്മമെടുക്കുവാൻ ഇടയാക്കുന്ന നരകീയ ജീവിതത്തിൽ നിബന്ധിപ്പിക്കാതെ സംരക്ഷിക്കുന്നു. പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 30-ാം അധ്യായം വിരുദ്ധമായ ഫലകാംക്ഷ കർമ്മങ്ങളെ പറ്റി കപില ഭഗവാന്റെ വിവരണം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഈ പ്രകാരം സമാപിക്കുന്നു. പ്രഭുപാദ് കി ജയ്. ഇവിടെ പറയുന്നത് പലതരത്തിലുള്ള ജന്മങ്ങൾ കിട്ടുന്ന അല്ലെ, പാപത്തിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കുവാൻ അല്ലെ. മരിച്ചു കഴിഞ്ഞാല് ആ ഒരു നിശ്ചിത സമയം നമുക്ക് ആ സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെ ഒരു യാതനാ ശരീരം കൂടി ലഭിക്കും എന്ന് പറയുന്നു. നമുക്ക് എല്ലാ പാപകർമ്മങ്ങളും അനുഭവിക്കാനായിട്ട് ആ സൂക്ഷ്മ ശരീരത്തിന് ഒരു ആവരണം തരുന്നു. നമുക്ക് അടി കിട്ടുമ്പോൾ അത് വേദനിക്കും, തീയിലിടുമ്പോൾ നമുക്ക് പൊള്ളലേൽക്കപ്പെടും, ഇതൊക്കെ ആവും. എന്നാൽ നമുക്ക് യഥാർത്ഥ ശരീരമല്ല, ആ ഒരു ശരീരം ആ വേദനകളൊക്കെ അനുഭവിക്കുവാനായിട്ട് അല്ലെ നമുക്ക് കഴിയുന്ന ഒരു ശരീരം ലഭിക്കും അല്ലെ. അതിനൊക്കെ ശേഷം യമരാജന്റെ കോടതിയിൽ ശിക്ഷ വിധിക്കും അല്ലെ. ഇനി അടുത്തത് എന്തായിട്ട് തീരുമെന്നുള്ള ഓരോരോ നരകങ്ങളിലൊക്കെ അയച്ചിട്ട് അതിന്റെ എല്ലാ പാപഫലങ്ങളൊക്കെ അനുഭവിച്ച് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് എന്തായി ഒരു വേറെ എന്തെങ്കിലും താഴ്ന്ന തരത്തിലുള്ള ഒരു ജീവിയുടെ ജന്മം നമുക്ക് ലഭിക്കും എന്ന് പറയുന്നു. അങ്ങനെ എത്രയോ ജന്മങ്ങൾക്ക് ശേഷം നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ് ഈ മനുഷ്യ ജന്മം അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു പൂന്താനം തിരുമേനി അല്ലെ, എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായതും അല്ലെ. അങ്ങനെ എത്രയോ ജന്മങ്ങൾക്ക് ശേഷം നമുക്ക് ഒരു മനുഷ്യ ജന്മം കിട്ടി. അതിൽ തന്നെ അല്ലെ
ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരാനും സാധിച്ചു അല്ലെ. ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാഞ്ചിയും ഗുരു കൃഷ്ണ പ്രസാദേപായി ഭക്തി ലതാപിച്ചു. ഭഗവാന്റെ കൃഷ്ണന്റെയും ഗുരുവിന്റെയും ഒക്കെ കാരുണ്യം കൊണ്ട് കൃഷ്ണാബോധത്തിൽ ഭക്തി ലതാപിച്ചിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ ഒരിക്കലും കൃഷ്ണാബോധം വിടാതിരിക്കുക. നമ്മൾ നല്ല എന്താ പറയാ സീരിയസ് ആയിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുക അല്ലെ. തീർച്ചയായിട്ടും പ്രഭുപാദർ പറയുന്നു കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തി ഒരിക്കലും താഴേക്ക് മൃഗജന്മങ്ങളിലേക്ക് ഒരിക്കലും പതിച്ചു പോവില്ല എന്ന് പറഞ്ഞു അല്ലെ. യോഗയെ കുറിച്ച് പറയുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട് ഈ യോഗ പ്രക്രിയയിൽ നിന്നും എന്തെങ്കിലും സംഭവിച്ചാൽ, പതനം സംഭവിച്ചു കഴിഞ്ഞാലും ഒരു ബ്രാഹ്മണന്റെയോ ഒരു വൈഷ്ണവന്റെയോ ഒരു സമ്പന്നന്റെയോ കുടുംബത്തിൽ ജന്മമെടുക്കുമെന്ന് പറയുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ യോഗ പ്രക്രിയയിൽ ഏറ്റവും ഉയർന്ന യോഗ പ്രക്രിയയാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ആ ഭക്തിയോഗം പരിശീലിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അഥവാ ഇനി അധപ്പതനം സംഭവിച്ചു പോയാലും മനുഷ്യജന്മത്തിൽ നിന്നും താഴേക്ക് പോവില്ല എന്ന് പറയുന്നു, മൃഗങ്ങളുടേതായിട്ടുള്ള ജന്മത്തിലേക്ക് പോവില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും കൃഷ്ണാബോധം ഉപേക്ഷിക്കാതിരിക്കുക. എന്നിട്ട് പറയുന്നു കൃഷ്ണാബോധത്തിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ജന്മം അത് സമ്പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കുറഞ്ഞ പക്ഷം അടുത്ത ജന്മത്തിൽ അവന് മനുഷ്യന് കുടുംബത്തിൽ ജനിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ട്. അവൻ നരകീയ സാഹചര്യങ്ങൾക്ക് അയക്കപ്പെടുകയില്ല. കൃഷ്ണാബോധം ഏറ്റവും പരിശുദ്ധമായ ജീവിതമാണ്. അത് സകല മനുഷ്യജീവികളെയും നായ്ക്കളെയും പന്നികളെയും കുടുംബത്തിൽ ജന്മമെടുക്കാൻ ഇടയാക്കുന്ന നരക ജീവിതത്തിൽ നിബന്ധിപ്പിക്കാതെ സംരക്ഷിക്കും അല്ലെ. അപ്പൊ നമ്മളൊക്കെ ആരാണ്? പ്രഭുപാദര് കൃഷ്ണാബോധം അല്ലെ പരിശീലിക്കുന്ന ചില പ്രഭുപാദര് പറയുന്നു 16 മാല ജപിച്ച് യമനിയമങ്ങൾ 4 യമനിയമങ്ങളും പാലിക്കുന്നവരെ തീർച്ചയായിട്ടും അവർക്ക് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ യോഗ്യരാണ്. അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് അവർക്ക് പതനം സംഭവിച്ചാലും അവരെ വീണ്ടും എവിടെ വെച്ച് നമ്മൾ നിർത്തിയോ അവിടെ വെച്ച് കൃഷ്ണാബോധം വീണ്ടും പരിശീലിച്ചാൽ മതി. നമ്മൾ കാണാം ചെറിയ കുട്ടികളൊക്കെ അവര് കീർത്തനങ്ങളൊക്കെ ചൊല്ലുന്നുണ്ടാവും, വലിയ കാര്യങ്ങളൊക്കെ ഇപ്പൊ കൃഷ്ണാബോധത്തിലുള്ള വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ടാവും, ജപിക്കുന്നുണ്ടാവും, ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ. അവർക്ക് എങ്ങനെയോ വീഴ്ച പറ്റിയുള്ളത് അവര് വീണ്ടും കൃഷ്ണാബോധം പൂർത്തിയാക്കാനായിട്ട് വീണ്ടും വന്നിട്ടുള്ള ഒരു വൈഷ്ണവ കുടുംബത്തിലോ ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ ഒരു ധനികന്റെ കുടുംബത്തിലോ വരുന്നത് പൂർത്തിയാക്കിയിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ഈ ജന്മം കൊണ്ട് സാധിക്കും അല്ലെ. അപ്പൊ നമ്മൾ ഇനി ഒരു ചാൻസ് കൂടി കിട്ടട്ടെ എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഈ ജന്മം അങ്ങനെ പാഴാക്കി കളയരുത് എന്നും പ്രഭുപാദർ പറയും. നമ്മൾ ഇനി ഒരു ചാൻസിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കണം. നമ്മൾ ഈ ജന്മം സീരിയസ് ആയിട്ട് നമ്മൾ കൃഷ്ണാബോധം പരിശീലിക്കുക എന്ന് പറയും അല്ലെ. ഉദാഹരണം തിരുവേനി പറയുന്നു അല്ലെ, കലിയുഗത്തിലെ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിക്കുവാനായിട്ട് ദേവന്മാരും മറ്റുള്ളവരൊക്കെ ആഗ്രഹിക്കുന്നു ഈ ഭാരത ഭൂമിയിൽ കലിയുഗത്തിലെ മനുഷ്യരായിട്ടുള്ള എന്തെങ്കിലും പുൽക്കൊടിയായിട്ട്. എന്നാൽ നമുക്ക് ഇന്ന് കലിയുഗമാണ് അല്ലെ, നമുക്ക് മനുഷ്യന്റെ ജന്മം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൃഷ്ണാബോധം പരിശീലിച്ചത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് തീർച്ചയായിട്ടും കിട്ടിയിട്ടുള്ള വലിയ നല്ലൊരു അവസരമാണ് അല്ലെ. അതെല്ലാവരും ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. ഓക്കെ, ബാക്കി ഇനി ഉള്ള കാര്യങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ വേണമെങ്കിൽ നോക്കാം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണമെന്നില്ല. നരകങ്ങളെ കുറിച്ചുള്ളതാണ്, അതൊക്കെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്താൽ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ല. വേണമെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇത് വേണം. ഓക്കെ, പിന്നെ വേറെ ഇന്നൊരു വിശേഷ ദിവസം കൂടിയാണ്. ശ്രീ സനാതന ഗോസ്വാമിയുടെ തിരോഭാവ ദിനമാണ്. ഭഗവാന്റെ നിത്യലീലയിലേക്ക് പോയിട്ടുള്ള ദിനമാണ്. പിന്നെ ഗുരുപൂർണിമ, വ്യാസപൂർണിമ ആണ് ഇന്ന്. വ്യാസദേവന്റെ ആവിർഭാവ ദിനമാണ് വ്യാസപൂർണിമ. ഓക്കെ, അപ്പോ അതുകൂടാതെ തന്നെ ചാതുർമാസം ഇന്ന് ആരംഭിക്കുകയാണ്. ഇലക്കറികളൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ് ഇന്ന് മുതൽ. ഓക്കെ, സനാതന ഗോസ്വാമി അല്ലെ, നമ്മൾ ധാരാളം സ്ഥലങ്ങളിൽ നമ്മളെപ്പോഴും പറയലുണ്ട് സനാതന ഗോസ്വാമിയുടെ ലീലകളെ കുറിച്ചപ്പോ അല്ലെ. സനാതന ഗോസ്വാമി അത്രയും പണ്ഡിതനാണ് അല്ലെ. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ടായി അല്ലെ. എല്ലാവരും പറയുന്നത് ഞാൻ പണ്ഡിതനാണ്, ഞാൻ ഇതാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ ആരാണ് അല്ലെ, കിയാമി എന്ന് ചോദിക്കുകയുണ്ടായി അല്ലെ. അതിനാണ് ചൈതന്യ മഹാപ്രഭു ഉത്തരം പറഞ്ഞിട്ടുള്ളത് അല്ലെ. ജീവര സ്വരൂപഹോയി കൃഷ്ണരനുപ, നമ്മളൊക്കെ കൃഷ്ണന്റെ നിത്യദാസന്മാരാണ് എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. വൃന്ദാവനത്തിൽ മദനമോഹൻ ടെമ്പിളിൽ ആ മദനമോഹനെയാണ് ആരാധിച്ചിരുന്നത് അല്ലെ. ആ മദനമോഹൻ സനാതന ഗോസ്വാമിയുടെ എപ്പോഴും സംസാരിക്കുമായിരുന്നു. സനാതന ഗോസ്വാമിയോട് മദനമോഹൻ ഒരിക്കൽ പറയുകയുണ്ടായി, സനാതന ഗോസ്വാമി അവിടെ നിന്നും കിട്ടുന്ന മാവൊക്കെ കൊണ്ട് റൊട്ടിയൊക്കെ ചുട്ടിട്ട് കൊടുക്കുമായിരുന്നു. വെറും റൊട്ടി മാത്രം ഭഗവാന് കൊടുത്തു, ചപ്പാത്തി മാത്രം. മദനമോഹൻ പറയുകയുണ്ടായി, സനാതന ഈ കുറച്ച് ഉപ്പെങ്കിലും എനിക്ക് ഇതിന്റെ കൂടെ കഴിക്കാനായിട്ടെന്ന്. സനാതന ഗോസ്വാമി പറഞ്ഞു, അത്രയും സനാതന ഗോസ്വാമി എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ചരിയാണ്. അപ്പോ രതിമഞ്ചരി ഓക്കെ. അപ്പോ സനാതന ഗോസ്വാമി പറയുന്നുണ്ടായി, നീ ഇന്ന് ഉപ്പ് ചോദിക്കും, നാളെ പറയും എനിക്ക്
ഇവിടെ ബെഡ് വേണം, ഇവിടെ ഒരു വീട് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറയും. ഇതൊക്കെ തരാൻ എന്റെ അടുക്കില്ല, എന്റെ കയ്യിൽ യാതൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായി. പിന്നീട് എന്താ പറയാ, ഭഗവാൻ തന്നെ ആ ഒരു അങ്ങനെ ഒരു ലീല നടത്തുകയും അല്ലെ, അവിടെ ഒരു കപ്പല് വന്നിട്ട് അവിടെ ഉപ്പൊക്കെ കയറ്റി പോകുന്ന ഒരു കപ്പൽ അവിടെ താഴ്ന്നു പോവുകയും അങ്ങനെ സനാതന ഗോസ്വാമി അവരെ അനുഗ്രഹിക്കുകയും അങ്ങനെ അദ്ദേഹത്തോട് പ്രതിഫലമായിട്ട് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ ഒരു ചാക്ക് ഉപ്പ് ഭഗവാന് കൊടുത്തോളൂ എന്നിട്ട് അങ്ങനെ ഉപ്പൊക്കെ കൊടുക്കുകയും പിന്നീട് ആ വ്യാപാരി പിന്നീട് അവിടെ ധാരാളം ഭക്തിക സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ തന്നെ ഉപ്പ് വേണമെങ്കിൽ നീ കൊണ്ടുവന്നോളൂ, എനിക്ക് ഉപ്പൊന്നും കൊണ്ടുതരാൻ പറഞ്ഞില്ല. ഭഗവാൻ തന്നെ അവിടെ ഒരു വ്യക്തിയെ കൊണ്ട് അവിടെ ഉപ്പ് എത്തിക്കുന്നു അല്ലെ. ധാരാളം ലീലകളുണ്ട്. സനാതന ഗോസ്വാമി പ്രായമായിട്ടുള്ള ആ സമയത്തും വൃന്ദാവനം പരിക്രമം ചെയ്യുമായിരുന്നു. വൃന്ദാവനത്തിലെ ഗോവർദ്ധനം പരിക്രമം ചെയ്യുമായിരുന്നു അല്ലെ. നമുക്കറിയാം വൃന്ദാവനത്തിൽ നിന്നും കുറെ ദൂരെയാണ് ഗോവർദ്ധനം എന്ന് പറയുന്നത് അല്ലെ. എന്നാൽ ഭഗവാന് വേണ്ടിയിട്ടും ഭഗവാന്റെ ആ പരിശുദ്ധ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടും എന്താ പറയാ, വൃന്ദാവനം ഒരു താമര പോലെ ചുരുളും എന്ന് പറയുന്നത്, അടയും എന്ന് പറയുന്നത്. അത് വികസിക്കുകയും ഭക്തന്മാർക്കും ഭഗവാനും ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ചുരുങ്ങുകയും ചെയ്യുന്നു അല്ലെ. നമ്മൾ വൃന്ദാവനത്തിൽ നിന്ന് ഗോവർദ്ധനത്തിലേക്ക് നടന്നു പോകുന്നതാണെങ്കിൽ ചിലപ്പോൾ വൈകിട്ടൊക്കെ ആവും, രാവിലെ പുറപ്പെട്ടത് അല്ലെ. സനാതന ഗോസ്വാമിയൊക്കെ നിത്യവും ഗോവർദ്ധന പരിക്രമം നടത്തിയിരുന്നു. പ്രായമായിട്ടുള്ള അവസ്ഥയിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി, നീ ഇനി വരണ്ട എന്ന് പറയുകയും വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരുന്നപ്പോൾ ഭഗവാൻ ആ ഗോവർദ്ധന ശിലയിൽ തന്റെ പാദങ്ങൾ പതിപ്പിച്ചുകൊണ്ട് അത് സനാതന ഗോസ്വാമിക്ക് നൽകുകയും നീ ഈ ശിലയെ പ്രദക്ഷിണം ചെയ്യുകയാണെങ്കിൽ ഗോവർദ്ധനത്തിന് പരിക്രമം ചെയ്തതിന് തുല്യമാണെന്ന് പറയുകയും ചെയ്തു. ആ ശില നമുക്ക് ഇപ്പോഴും പോയാൽ രാധാദാമോദർ ക്ഷേത്രത്തിൽ പോയാൽ അവിടെ കാണാൻ സാധിക്കും അല്ലെ. ആ രാധാദാമോദർ ക്ഷേത്രത്തിന് 4 പ്രാവശ്യം വലം വെച്ചാൽ ആ ഗോവർദ്ധന പരിക്രമം 1 പ്രാവശ്യം ചെയ്തതിന് തുല്യമാണെന്ന് പറയും അല്ലെ. ഭക്തന്മാരൊക്കെ അവിടെ പോയിട്ട് ഉടനെ എന്താ പറയാ, എളുപ്പ പണി അല്ലെ, എളുപ്പമായിട്ടുള്ള വഴിയാണ്. ഗോവർദ്ധന പരിക്രമം ചെയ്യാനായിട്ട് 4-5 മണിക്കൂറൊക്കെ വേണം അല്ലെ, ക്ഷീണിച്ച ആവശ്യമായി. എന്നാൽ രാധാദാമോദറിൽ 4 പ്രാവശ്യം പരിക്രമം ചെയ്യാനായിട്ട് വലിയ സമയമൊന്നും വേണ്ട അല്ലെ, ഒരു 2 മിനിറ്റ് കൊണ്ട് പോയിട്ട് ചേരാം അല്ലെ. അപ്പൊ അത് സനാതന ഗോസ്വാമിക്ക് കാരുണ്യം കൊടുത്തില്ല. നമുക്ക് ഇപ്പോഴും രാധാദാമോദറിൽ പോയി കഴിഞ്ഞാൽ ആ ശില, ഭഗവാന്റെ പാദങ്ങൾ പതിപ്പിച്ചിട്ടുള്ള ആ ശിലകളിൽ ഇപ്പോഴും ഗോവർദ്ധന ശില നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടുള്ള ഭക്തനാണ്. ധാരാളം ലീലകളുണ്ട് സനാതന ഗോസ്വാമിയുടേതായിട്ട്. സനാതന ഗോസ്വാമി അല്ലെ, ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ പഠിക്കേണ്ടത് സനാതന ഗോസ്വാമി ഒരിക്കലേ അദ്ദേഹത്തിന്റെ ഒരു ബന്ധു നൽകിയിട്ടുള്ള ഒരു പുതിയ കമ്പിളി പതപ്പൊക്കെ പുതച്ചുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പോവുകയുണ്ടായി അല്ലെ. ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ നേടിയിട്ടുള്ള ആ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമിയൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. എല്ലാം ഉപേക്ഷിച്ച് വൈരാഗ്യമായിട്ടും ഒരു പുതിയൊരു കമ്പിളി പതപ്പ് പുതച്ചത് കണ്ടിട്ട് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ഒന്ന് സൂക്ഷിച്ചു നോക്കുകയുണ്ടായി. അപ്പോൾ സനാതന ഗോസ്വാമിക്ക് മനസ്സിലായി ചൈതന്യ മഹാപ്രഭു എന്താണ് ഉദ്ദേശിക്കുന്നത്. ഉടനെ തന്നെ അദ്ദേഹം ഒരു അലക്കുകാരന്റെ അടുത്ത് പോവുകയും ഈ കമ്പിളി പതപ്പ് കൊടുക്കുകയും പകരം ഒരു കീറി ദ്വാരങ്ങളൊക്കെ വീണ്ടുള്ള ഒരു കമ്പിളി പതപ്പ് തിരിച്ചു വാങ്ങിപ്പിച്ചു. അലക്കുകാരൻ തന്നെ അത്ഭുതപ്പെട്ടു. ആദ്യമായിട്ടാണ് ഒരു വ്യക്തി വന്നിട്ട് പഴയത് ഇങ്ങോട്ട് തന്നോളൂ, പുതിയത് എടുത്തോളൂ എന്ന് പറയുന്നത് അല്ലെ. സാധാരണ പഴയതൊക്കെ എടുത്തിട്ട് എന്താ പറയാ, പുതിയതൊക്കെ എടുത്തിട്ട് പഴയതാണ് സാധാരണ കിട്ടുക അല്ലെ. അപ്പോ അദ്ദേഹം വിചാരിച്ചു, ഇതാരാണ് ഇങ്ങനെ ആദ്യമായിട്ട് പറയുന്നത്, നിന്റെ ആ പഴയത് എനിക്ക് തന്നോളൂ, ഈ പുതിയത് നീ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദ്വാരങ്ങളൊക്കെ വേണ്ടിയുള്ള പഴയ ഒരു കമ്പിളി പതപ്പെടുത്തി പതിച്ചുകൊണ്ട് തിരിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ പോവുകയും ചൈതന്യ മഹാപ്രഭു കെട്ടിപ്പിടിക്കുകയുണ്ടായി. അദ്ദേഹം ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ട് അവിടേക്ക് വരുന്ന അവസരത്തിൽ, ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ വരുന്ന അവസരത്തിൽ അദ്ദേഹം മോശമായിട്ടുള്ള വെള്ളമൊക്കെ കുടിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു സ്കിൻ ഡിസീസ് ഒക്കെ വരികയുണ്ടായി. അപ്പോ ആർക്കും എന്താ പറയാ, ജഗന്നാഥപുരിയിലൊക്കെ വരുമ്പോൾ അദ്ദേഹം മാറിയിട്ടൊക്കെ ആയിരുന്നു വന്നിട്ട്. അങ്ങനെ അദ്ദേഹം ആരും തൊട്ടുകൂടാത്ത ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ ദൂരെ നിന്ന് കാണുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു അടുത്തേക്ക് വരുമ്പോൾ എന്നെ സ്പർശിക്കരുത് എന്ന് പറഞ്ഞ് മാറുകയുണ്ടായി. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയുണ്ടായി. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ആ ശരീരത്തിലെ എല്ലാ സ്കിൻ ഡിസീസും എല്ലാം മാറുകയൊക്കെ ഉണ്ടായി. അപ്പൊ ആ ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ തിരോഭാവ സ്ഥിതിയാണ്, ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ഒരു സുദിനമാണ്. അപ്പൊ നമുക്കൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കാം. കൂടുതൽ നമുക്ക് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാനും ഭഗവത് കാരുണ്യത്തിനുമായിട്ട്. ഓക്കെ അല്ലെ. നമ്മളെപ്പോഴും ഭാഗവതത്തില് ചൊല്ലാറുണ്ട്, സനാതന ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ചൊല്ലുന്ന ആ ഒരു ശ്ലോകം അല്ലെ. സനാതന ഗോസ്വാമി എഴുതിയിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തിന്റെ ആ മഹാത്മ്യത്തെ കുറിച്ചിട്ട് പറയുന്നതാണ് ആ ശ്ലോകങ്ങള്. നമ്മളെപ്പോഴും ചൊല്ലാറുണ്ട് അല്ലെ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. സനാതന ഗോസ്വാമി പറയുന്നു, ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്
എന്റെ ബന്ധുവാണ്, എന്റെ സുഹൃത്താണ്, എന്റെ ഗുരുവാണ്, എന്റെ മഹാഭാഗ്യമാണ്, എന്റെ എല്ലാമാണ്. അങ്ങനെയുള്ള ആ ശ്രീമദ് ഭാഗവതത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറയുന്നത്. അതിൽ ആദ്യം തന്നെ വേറെയും കുറെ ശ്ലോകങ്ങളുണ്ട്. സർവശാസ്ത്രാബ്ദി പീയൂഷ സർവവേദൈക സത്ഫല എന്നൊക്കെ പറഞ്ഞ എല്ലാ വേദങ്ങളുടെയും സത്ഫലമാണ് ശ്രീമദ് ഭാഗവതം. എല്ലാറ്റിന്റെയും സാരമാണ്, എല്ലാറ്റിന്റെയും അമൃതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ ആ സനാതന ഗോസ്വാമിയുടെ തിരോഭാവതിഥിയിൽ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. നമുക്കെല്ലാം ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കൂടുതൽ കൃഷ്ണാബോധത്തിൽ പുരോഗമിക്കാനൊക്കെ കഴിയട്ടെ. നേരത്തെ പറഞ്ഞ പോലെ യാതൊരു പാപഫലങ്ങളൊന്നും ഇല്ലാത്ത നല്ല രീതിയിൽ കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗുരു പ്രമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയുയർത്താം. ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഹരേ കൃഷ്ണ കാരണം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇവിടെ 2 ദിവസമായിട്ട് ഇവിടെ ഈ ബിൽഡിങ്ങിലൊക്കെ എന്തോ ചോർച്ചയൊക്കെ ആയിട്ട് അതിന്റെ എന്താ പറയാ ഷോർട്ട് സർക്യൂട്ട് ഒക്കെ ആയിട്ട് എല്ലാം പോയിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ വൈഫില്ല, ഇൻവേർട്ടറും വർക്ക് ചെയ്തില്ല. അതുകൊണ്ടാണ്. ഓക്കെ, സോറി. അപ്പൊ നാളെ ചൊല്ലാം നമുക്കൊക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി സോറി പറയരുത് കേട്ടോ. എത്ര സമയം അതിൽ മായ നമ്മളെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. മായ നമ്മളെ ഇടയ്ക്കിടെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഭാഗവതം എടുക്കും, സ്റ്റോപ്പൊക്കെ എന്നൊക്കെ ചെയ്യും. അപ്പോൾ നമ്മള് ഗുരുമഹാരാജ് പറയും നമ്മള് മായയോടാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും പിന്മാറിയിട്ട് പോകരുത് എന്ന് പറയും. മായ അത്രയും ശക്തമാണ്, ഭഗവാന്റെ തന്നെ ശക്തിയാണ്, അല്ലെ? അപ്പൊ പലതരത്തിൽ ഇങ്ങനെ തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് കറണ്ട് ഇല്ലാതെ, വൈഫൈ ഇല്ലാതായിട്ട്, അല്ലെ ചിലപ്പോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ടൊക്കെ ഗുരുമഹാരാജിനോട് പ്രഭുപാദരോട് പ്രാർത്ഥിക്കാം നമുക്ക്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. പൂർണിമ പ്രണാമങ്ങള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുപാദനാണ് നമ്മുടെ ഗുരു, ഗുരുമഹാരാജാണ്. അപ്പൊ നമ്മള് ഗുരു പൂർണിമക്ക് അവർക്കൊക്കെ നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കുക, അവരോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക ഇന്ന ദിവസം. ഓക്കെ, ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപേണ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആശംസകൾ പ്രഭുജി. ഹരേ കൃഷ്ണ. അതാണ് ഞാൻ പറഞ്ഞത്, പ്രഭുപാദർക്ക് ഗുരുമഹാരാജിനൊക്കെ നമ്മൾ കൊടുക്കണം. അവരാണ് ഗുരു. നമ്മളൊക്കെ അവരുടെ കയ്യിൽ ഒരു ടൂൾസ് ആണ്. അവരുടെ കയ്യിൽ, ഗുരുവിന്റെ കയ്യിൽ ഉപകരണം മാത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.